So hi guys, welcome back to my channel. So, you can recently launched smartphones on Mi 11X and iQOO 7. But the price range is the same as the price difference. We are confused. If you like this video, please subscribe to our channel and Legend at any given aluminium frame on Pakshir and the smartphone at any given plastic frame on where you drawback on the smartphones like a design and build quality good design and build quality and smartphone of the Nanda Yana, Ningaka Paramitim. With the under smartphone of them headphone jack and guarding on the villa, Ningal SD card option villa e smartphone at Adum Ningalan orthona. Design and build quality either Katanya Ningalko and the Pradikshik and the Patatilla, but she's another Namka Paramita, plastic frame origin Ningal no cornil, another design and build quality and a random phone at them. With Ningal maximum case and guarding like a noco, Apadum, another Nerigi, putting a phone Taravuna, Portam Vel size under. Now, just an advice on the case. Next, we have a display. Displays in Gangalam iQOO 7 Epati, but iQOO 7 has a world of some moment under a dedicated display chipset. Above the display chipset, a pair and a Pixel Works Iris 5 display chip in the Yan Nathan videos at the Caparna. Dedicated video chedarno is Nepati upon Ningaka Kanan Metum. Upon Yan is Nepati Parana, the Ipaningal SDR Lingala display and the HDR load to convert team each chipset. Ipaningal 60 FPS with gaming journey 120 FPS road to home. With all the advantages in Gangalam iQOO 7 Athunda. Upon Mi 11 X in a Kurja Samsari Gang in Namaka Parameter. Redmi Note and Pro Max are display than Yana, our use either. Is not the Ningle Pixel work Iris by display, a legacy specific display chipset on the smartphone at the lap, Adam would a Ningle or Tony. But displays like other than Yam rather, iQOO 7 very advantage on the Adam Ningle on the For Mi 11X in a display in Ganagalo, which is Samsari Ganagal, is another thing like 6.67 inch in AMOLED display on the other. Then Namka Paramedium 1080p, another pin 120Hz in the refresh rate screen on the smartphone. The pinna is 1300 nits. And you go on the iQOO 7 and 1300 nits, 120Hz in the refresh rate screen support in under. With what the Garingalam smartphone of the Wanda, Apanamka Paramedium Redmi Note 10 Pro Max, other display on a other than a Mi 11X, another thing like a Gorilla Glass 5 in the protection written under. Pinna is an നിങ്ങൾക്ക് iQOO 7 നാത്ത് കിട്ടുന്നുണ്ട് പിന്നെ രണ്ട് സ്മാർട്ട്ഫോൺ നാത്ത് നിങ്ങൾക്ക് HDR 10 പ്ലസ് ന്റെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട് ഇപ്പോ നിങ്ങൾ ഡിസ്പ്ലേക്ക് ഒരു സ്മാർട്ട്ഫോൺ വാങ്ങുകയാണെങ്കിൽ ഞാൻ പറയുന്നത് iQOO 7 ആയിരിക്കും ബെറ്റർ പിക്ക് അതിനകത്ത് നിങ്ങൾക്ക് ഡിസ്പ്ലേ ചിപ്സെറ്റ് കിട്ടുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ഒരു ഡിസ്പ്ലേ ലവർ ആണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് iQOO 7 തന്നെയായിരിക്കും നല്ല ഓപ്ഷൻ Mi 11X നേക്കാളും അപ്പോൾ ലെക്സി രണ്ട് സ്മാർട്ട്ഫോൺസ് സോഫ്റ്റ്വെയറും കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട്ഫോണും ഔട്ട് ഓഫ് ദ ബോക്സ് ആൻഡ്രോയിഡ് 11 നാത്താണ് വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് iQOO 7 ഫണ്ടച് OS 11.1 നാത്താണ് ഔട്ട് ഓഫ് ദ ബോക്സ് വരുന്നത് അതേസമയം നിങ്ങളുടെ Mi 11X Mi UI അതാണ് വരുന്നത് അപ്പോൾ അതും കൂടെ നിങ്ങൾ നോക്കണം അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം Mi UI ആണോ അതോ ഫണ്ട ചോയ്സ് ആണോ അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു iQOO 7 നാത്ത് ഒറിജിനൽ OS കിട്ടുമോ അല്ലയോ അപ്പോൾ ആൻഡ്രോയിഡ് 12 ന്റെ അപ്ഡേറ്റ് കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു ഒറിജിനൽ OS ചിലപ്പോൾ വന്നേക്കാം അപ്പോൾ ഇതുവരെ ഒന്നും അവരൊന്നും പറഞ്ഞിട്ടില്ല ഒറിജിനൽ OS വരുന്നത് പക്ഷേ എനിക്ക് തോന്നിയ കാര്യം തന്നെയാണ്
ഇതൊന്നും ഫുള്ളൊന്നും വിശ്വസിക്കണ്ട. അപ്പൊ ഇതൊക്കെ തന്നെയാണ് സോഫ്റ്റ്വെയറും കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് സോഫ്റ്റ്വെയറും കാര്യങ്ങളും. അത് നിങ്ങൾക്ക് ഐക്കോ സെവനകത്ത് കസ്റ്റം പ്രോമോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കൊന്നും ഇലവൻ എക്സിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിഫറൻസും കൂടെ ഉണ്ട് സോഫ്റ്റ്വെയറിന്. അത് എനിക്കൊന്ന് രണ്ട് ഫോണിനകത്ത് നിങ്ങൾക്ക് ഒരു കൊല്ലത്തെ അപ്ഡേറ്റ് കിട്ടും. രണ്ടാമത്തെ കൊല്ലം പോകുമ്പോഴാണ് നമുക്ക് ഡൗട്ട് അടിക്കുന്നത് ഏത് സ്മാർട്ട് ഫോണിനകത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുമെന്ന്. ഇതേയുള്ളായിരുന്നു പറയാൻ സോഫ്റ്റ്വെയറും കാര്യങ്ങളെ കുറിച്ച്. അഥവാ നിങ്ങളിപ്പോൾ റെഡ്മിയുടെ സ്മാർട്ട് ഫോൺ വല്ലതും യൂസ് ചെയ്തെങ്കിൽ എനിക്ക് തോന്നുന്നു മീ ഇലവൻ എക്സിൽ പോകുന്നത് തന്നെ ആയിരിക്കും ഭേദം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും അതിൻ്റെ എല്ലാം യു ഐയും കാര്യങ്ങളും. പ്ലസ് ഷൗമി പറഞ്ഞിട്ടുണ്ട് ഈ സ്മാർട്ട് ഫോണകത്ത് ആഡ്സും കാര്യങ്ങളും ഇല്ലെന്ന്. ഇതൊരു നല്ല ഓപ്ഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എക്സിൻ രണ്ട് സ്മാർട്ട് ഫോണിൻ്റെ പെർഫോമൻസും കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് സെയിം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പെർഫോമൻസ് കാര്യത്തിൽ രണ്ട് സ്മാർട്ട് ഫോണകത്ത് നിങ്ങൾക്ക് സ്നാപ്പ് ഡ്രാഗൺ 870 ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതും ഒരു നല്ല കാര്യം തന്നെയാണ് ഈ രണ്ട് സ്മാർട്ട് ഫോണത്. അപ്പോൾ സ്നാപ്പ് ഡ്രാഗൺ 870 ഞാൻ നേരത്തെ പറഞ്ഞത് ബേസിക്കലി 865 തന്നെയാണ് അവർ റീബ്രാൻഡ് ചെയ്ത് 870 ആക്കിയത്. അപ്പോൾ നല്ല ചിപ്സെറ്റ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഗെയിമിംഗ് ചെയ്യുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോണകത്ത് ഒരു കുഴപ്പമൊന്നും വരുത്തില്ല. പക്ഷെ നിങ്ങളിപ്പോൾ ഗെയിമിങ്ങിന് തന്നെയാണ് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഐക്കോ 7 തന്നെ ആയിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് ഡെഡിക്കേറ്റഡ് ഡിസ്പ്ലേ ചിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ റിഫ്രഷ് റേറ്റും കാര്യങ്ങളും കിട്ടും. ഇപ്പോൾ നിങ്ങൾ ഗെയിമിംഗ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ FPS കിട്ടും. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാറുണ്ട് ഐക്കോ 7. പക്ഷെ മീ 11 X ഇതുപോലത്തെ ഓപ്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ GB കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോണത് മണ്ടറിനോ 650 ആണ് ഉള്ളത്. അപ്പോൾ മീ 11 X നിങ്ങൾക്ക് LPDDR4 ആണ് കിട്ടുന്നത്. അതേസമയം ഐക്കോ 7 LPDDR4X ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഡിഫറൻസും കൂടെ ഉണ്ട്. പിന്നെ രണ്ട് സ്മാർട്ട് ഫോണത്ത് UFS 3.1 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പെർഫോമൻസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഡെഡിക്കേറ്റഡ് ഡിസ്പ്ലേ ചിപ്പ് ഉള്ളതുകൊണ്ട് നിങ്ങളെ കൂടുതൽ പെർഫോമൻസ് അല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ബെറ്റർ FPS നിങ്ങൾക്ക് ഐക്കോ 7 കിട്ടും. അപ്പോൾ ഇതായിരിക്കും നല്ല ഓപ്ഷൻ ഇപ്പോൾ നിങ്ങൾ ഗെയിമിങ്ങിന് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുകയാണെങ്കിൽ. സ്പെഷ്യലി PUBG, ഫ്രീ ഫയർ, ഫോർട്ട്നൈറ്റ്, പിന്നെ കുറേ ഗെയിംസ് ഉണ്ട്, കോൾ ഓഫ് ഡ്യൂട്ടി ഒക്കെ. ഈ ഗെയിംസാണ് നിങ്ങൾക്ക് നല്ല FPS കിട്ടും. അപ്പോൾ നെക്സ്റ്റ് രണ്ട് സ്മാർട്ട് ഫോൺസിൻ്റെ ക്യാമറാസും കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഐക്കോ 7 നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഐക്കോ 7 നിങ്ങൾക്ക് 42 MP മെയിൻ ക്യാമറ ആണ് കിട്ടുന്നത്. പിന്നെ 13 MP ടെലിഫോട്ടോ ക്യാമറ ഉണ്ട്. പിന്നെ 13 MP അൾട്രാവൈഡ് ക്യാമറ ഉണ്ട്. പിന്നെ സെൽഫി ക്യാമറ ആണെങ്കിൽ 16 MP. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഐക്കോ 7 ക്യാമറാസും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് മീ 11 X 48 MP മെയിൻ ക്യാമറ, പിന്നെ 8 MP അൾട്രാ വൈഡ് ക്യാമറ, പിന്നെ 5 MP മാക്രോ ക്യാമറ ഉണ്ട്. പിന്നെ സെൽഫി ക്യാമറ ആണെങ്കിൽ 20 MP. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളതാണ് ക്യാമറാസും കാര്യങ്ങളെ പറ്റി. പക്ഷെ ആക്ച്വൽ ക്വാളിറ്റി വരുമ്പോൾ എനിക്ക് തോന്നുന്നു മീ 11 X തന്നെയായിരിക്കും ഭേദമെന്ന്. ഐക്കോ 7 വെച്ച് നോക്കുകയാണെങ്കിൽ ഐക്കോ 7 ഞാൻ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ഗെയിമിൻ്റെ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഐക്കോ 7 തന്നെയായിരിക്കും ഭേദം. ഇപ്പോൾ നിങ്ങൾ ഓവറോൾ ഒരു സ്മാർട്ട് ഫോൺ നോക്കുകയാണ്, ഓവറോൾ അതിൻ്റെ ക്യാമറാസും കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ മീ 11 X തന്നെയാണ് ഭേദം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയനാണ് നിങ്ങൾക്ക് ക്യാമറയ്ക്ക് ഏത് സ്മാർട്ട് ഫോൺ ആണ് വാങ്ങുന്നത്. രണ്ടും എനിക്ക് വന്ന് സെയിം തന്നെയായിരിക്കും. പക്ഷെ മീ 11 X ആയിരിക്കും തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയാം ഏതാണ് ബെറ്റർ ക്യാമറ എന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള ക്യാമറാസും കാര്യങ്ങളും. 4K റെക്കോർഡിംഗ് രണ്ട് സ്മാർട്ട് ഫോണത്തും കാര്യങ്ങളുണ്ട്. അപ്പോൾ സെൽഫി ക്യാമറ 20 MP മീ 11 X. അപ്പോൾ ബെറ്റർ ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് മീ 11 X തന്നെയായിരിക്കും ഓവറോൾ എല്ലാ ഭേദം ഈ ക്യാമറാസിൻ്റെ കാര്യത്തിൽ. ഇത് തന്നെയുള്ളതായിരുന്നു ഇതിനകത്ത്. നെക്സ്റ്റ് രണ്ട് സ്മാർട്ട് ഫോൺസിൻ്റെ സെക്യൂരിറ്റിയും കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോണത്ത് നിങ്ങൾക്ക് ഫേസ് അൺലോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അത്രയും സെക്യൂർ ഒന്നുമല്ല ഫേസ് അൺലോക്കും കാര്യങ്ങളൊന്നും. അതുകൊണ്ട് നമ്മൾ പലവരൊക്കെ ഫിംഗർ പ്രിൻറ് സ്കാനറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐക്കോ 7 ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സ്കാനർ കിട്ടുന്നുണ്ട്. അതേസമയം മീ 11 X സൈഡ് മൗണ്ടഡ് ആണ്. ഇപ്പോൾ ഈ ഒരു ഡിഫറൻസ് ഉണ്ട് രണ്ട് സ്മാർട്ട് ഫോണകത്ത്. അപ്പോൾ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫിംഗർ പ്രിൻറ് സ്കാനർ ആണ് വേണ്ടത്. സൈഡ് മൗണ്ടഡ് ആണോ അതോ ഇൻ ഡിസ്പ്ലേ ആണോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയാനും പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലർക്ക് സൈഡ് മൗണ്ടഡും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം തന്നെ നിങ്ങൾക്ക് ഏത് വേണമെന്ന് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. രണ്ട് സ്മാർട്ട് ഫോണകത്ത് നിങ്ങൾക്ക് സ്റ്റീരിയോ സ്പീക്കറുടെ ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഹെഡ്ഫോൺ ജാക്കിൻ്റെ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞത് പക്ഷേ സ്റ്റീരിയോ സ്പീക്കർ രണ്ട് സ്മാർട്ട് ഫോണകത്തുണ്ട്. ഇതൊരു നല്ല കാര്യം തന്നെയായിരുന്നു. നെക്സ്റ്റ് രണ്ട് സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററീസും കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 4400 mAh ബാറ്ററി ബാക്കപ്പ് ഐക്കോ 7 കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മീ 11 X 4520 mAh ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ മീ 11 X നിങ്ങൾക്ക് 33 W ഫാസ്റ്റ് ചാർജിങ്ങേ കിട്ടുന്നുള്ളൂ ബോക്സിനകത്ത്. അപ്പോൾ ഇതൊരു നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഐക്കോ 7 66 W ഫാസ്റ്റ് ചാർജിങ് ബോക്സിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്ലാഷ് ചാർജ് ബോക്സിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡബിൾ നിങ്ങൾക്ക് ചാർജിങ് സ്പീഡ് ഐക്കോ 7 കിട്ടും. അപ്പോൾ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ വാട്ട്സ് ഉള്ള ചാർജർ നിങ്ങളുടെ ഫോൺ വഴി ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ കൂടുതൽ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുവഴി നിങ്ങളുടെ ബാറ്ററി ഡീഗ്രേഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയും കണ്ടൊക്കെ വാങ്ങിക്കുക നിങ്ങൾക്ക് ഫാസ്റ്റ് ചാർജിങ് വേണമെന്ന്. ഇപ്പോൾ നിങ്ങൾ 66 W ഫാസ്റ്റ് ചാർജ് നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ACയുടെ അവിടെയോ ഫാനിൻ്റെ അവിടെയോ വെക്കാവോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഹീറ്റ് അങ്ങ് പോയിക്കോളാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ഓർത്തോണം. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ വാട്ട്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫോൺ ഹീറ്റ് ആവാറുണ്ട്, പിന്നെ അതിൻ്റെ ബാറ്ററിയും കേടാവാറുണ്ട്.
ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തോണം. അപ്പൊ ബാറ്ററി ലൈഫിന്റെ കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോൺ അത് സെയിം ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എനിക്ക് തോന്നുന്നു iQOO 7 കുറച്ച് കുറവ് ബാറ്ററി ബാക്കപ്പ് ആയിരിക്കും. മീ 11 എക്സിനകത്ത് കുറച്ചുകൂടെ നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഡിസ്പ്ലേ ചിപ്പും കാര്യങ്ങളുണ്ട്, കൂടുതൽ റിഫ്രഷ് റേറ്റ് ഉണ്ട്, എല്ലാം ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാരണം എനിക്ക് തോന്നുന്നു iQOO 7 ബാറ്ററി ബാക്കപ്പ് എനിക്ക് കുറച്ച് പിന്നോട്ടായിരിക്കും. പക്ഷെ മീ 11 എക്സ് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റും ബാറ്ററി ബാക്കപ്പിനകത്ത്. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളതായിരുന്നു ഇതിനകത്ത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് 5G കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാം. കാരണം വെച്ചാൽ പലരും ന്യൂസിനകത്തൊക്കെ കേൾക്കാറുണ്ട് ഒരു കൊല്ലം കഴിഞ്ഞ് 5G വരുന്ന, അപ്പൊ അതുപോലത്തെ ന്യൂസ് ഒക്കെ പലരും കേൾക്കാറുണ്ട്. അപ്പൊ അത് കാരണം അവർ നേരത്തെ തന്നെ 5G ഫോൺസ് ഒക്കെ മേടിച്ച് നോക്കും. ഇപ്പൊ രണ്ട് സ്മാർട്ട് ഫോണിനകത്ത് നിങ്ങൾക്ക് സ്നാപ്ഡ്രാഗൺ 870 ആണ് കിട്ടുന്നത്. അപ്പൊ അതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് 5G കിട്ടുന്നുണ്ട്. അപ്പൊ iQOO 7 എനിക്ക് ഒന്ന് 5G ഒന്നോ രണ്ട് ബാൻസോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. അത് തന്നെയാണ് മീ 11 എക്സിനകത്തും 5G ഒന്നോ രണ്ട് ബാൻസ് അങ്ങനെ എങ്ങാണ്ടേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഒന്നും ഇൻഫർമേഷൻ ഒന്നുമില്ല. പക്ഷെ എനിക്കൊന്ന് ഒന്നോ രണ്ട് ബാൻസ് അങ്ങനെ ഉണ്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ 5G തന്നെ ഓർത്ത ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോൺ ഒന്നും വാങ്ങിക്കരുത്. കാരണം വെച്ചാൽ ഒന്നോ രണ്ട് ബാൻസേ ഉള്ളൂ, അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പോലും ആർക്കൊന്നും അറിയത്തില്ല. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ നോക്കണം. അപ്പൊ 4G രണ്ട് സ്മാർട്ട് ഫോണിനകത്തൊക്കെ സപ്പോർട്ട് ചെയ്യും, നല്ലോണം നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ ഡേറ്റ എല്ലാം ഉപയോഗിക്കാൻ പറ്റും, മൊബൈൽ ഡേറ്റ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ 5G കേസിൽ ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് രണ്ട് സ്മാർട്ട് ഫോൺസിന്റെ സ്റ്റോറേജ് വേരിയൻസ് ആൻഡ് പ്രൈസിംഗിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് iQOO 7 പോകാം. അപ്പൊ iQOO 7 നിങ്ങൾക്ക് 3 വേരിയൻസ് കിട്ടുന്നുണ്ട്. ഒന്നാണ് 128GB 8GB റാം വേരിയന്റ്, അത് നിങ്ങൾക്ക് 31990 പ്രൈസ് റേഞ്ച് കിട്ടും. അപ്പൊ 31990. പിന്നെ 256+8GB റാം വേരിയന്റ് നിങ്ങൾക്ക് 34000 കിട്ടും. അപ്പൊ 33990 ഒക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ 256GB 12GB റാം വേരിയന്റ് നിങ്ങൾക്ക് 36000 രൂപയ്ക്ക് കിട്ടും. അത് 35990 ആണ് ഇതിന്റെ പ്രൈസിങ് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ തന്നെ ആയിരുന്നു iQOO 7 കുറിച്ച്. അപ്പൊ മീ 11 എക്സിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രണ്ട് വേരിയൻസ് ഉണ്ട്. ഒന്നാണ് 128+6, ഒന്നാണ് 128+8. അപ്പൊ 128+6 നിങ്ങൾക്ക് 30,000 rupees കിട്ടുന്നുണ്ട്. അപ്പൊ 2999. പിന്നെ നിങ്ങൾക്ക് 128+8 നിങ്ങൾക്ക് 32,000 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. 31999. അപ്പൊ ഇതൊക്കെ തന്നെയാണ് പ്രൈസിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ചീപ്പർ നിങ്ങൾക്ക് മീ 11 എക്സ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷെ ICICIയുടെ നിങ്ങൾക്ക് എന്താ ബാങ്ക് ഓഫേഴ്സ് നിങ്ങൾക്ക് iQOO 7 കിട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് 27,000-28,000 നിങ്ങൾക്ക് iQOO 7 കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങൾ ICICI ബാങ്ക് വഴി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ, കാർഡ് വഴി മേടിക്കുകയാണെങ്കിൽ. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളതാണ് ഇതിനകത്ത്. പക്ഷെ iQOO 7 വേറൊരു അഡ്വാൻറ്റേജും കൊണ്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ 3-4 മാസം കഴിഞ്ഞ് iQOO 7 മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുമായിരിക്കും. ഒന്നും പറയാൻ പറ്റത്തില്ല, iQOO ഫോൺസ് പ്രൈസിങ് കാര്യങ്ങളൊക്കെ നേരെ താഴോട്ട് പോകും. അപ്പൊ നിങ്ങൾക്ക് 25,000 രൂപയ്ക്ക് വരെ ചിലപ്പോൾ കിട്ടിയേക്കാം 6 മാസം കഴിഞ്ഞ് iQOO 7 മേടിക്കുകയാണെങ്കിൽ. അപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളതായിരുന്നു പ്രൈസിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഫൈനൽ വേർഡിക്കിലോട്ട് പോവാണെങ്കിൽ ഏത് സ്മാർട്ട് ഫോൺ നിങ്ങൾ വാങ്ങിക്കണം. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഗെയിമിങ്ങിന് തന്നെ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് iQOO 7 തന്നെയായിരിക്കും വേണം. ഇപ്പൊ നിങ്ങൾ ഓൾറൗണ്ടർ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ ക്യാമറ വേണം, പെർഫോമൻസ് വേണം, ബിൽഡ് ക്വാളിറ്റി എല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്നത് മീ 11 എക്സ് തന്നെയായിരിക്കും നല്ല ഓപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് നല്ല ഡിസ്പ്ലേ പെർഫോമൻസ് ഇതുപോലത്തെ കാര്യങ്ങൾ iQOO 7 ഓവറോൾ എല്ലാ കാര്യത്തിനും മീ 11 എക്സ്. അപ്പൊ ഇത് തന്നെ ഉള്ളതാണ് വേർഡിക്റ്റ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം നിങ്ങൾക്ക് നിങ്ങൾ ഏത് വാങ്ങുന്ന. ഇതൊക്കെ തന്നെ ഉള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാറ്റ്സ് ഇറ്റ് ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ്.